ആഷ ലിറ്ററേച്ചറിലേക്ക് സ്വാഗതം. തൈസ ഫ്രാങ്ക് എഴുതിയ കൺസെപ്ച്വൽ ഫ്രൂട്ട് എന്ന സ്റ്റോറിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ നമ്മുടെ സമൂഹത്തിന് ഒരു മുതൽക്കൂട്ടാണ്. എന്നാൽ പല മേഖലകളിലും പ്രവർത്തിക്കാൻ അവർക്ക് കഴിയാതെ വരാറുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരെ സഹായിക്കുന്നത് ടെക്നോളജിയാണ്. കൺസെപ്ച്വൽ ഫ്രൂട്ട് എന്ന ഈ സ്റ്റോറിയിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ സഹായിക്കുന്ന ടെക്നോളജിയുടെ മനുഷ്യമുഖമാണ് കാണുന്നത്. കൺസെപ്ച്വൽ എന്നാൽ സാങ്കല്പികം, സാങ്കല്പികമായ ഫ്രൂട്ട്. കഥയുമായി അതിനുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ഒരു ഫാമിലിയാണ് നമ്മൾ ആദ്യം കാണുന്നത്. അവിടുത്തെ ഗ്രീറ്റ എന്ന ഭിന്നശേഷിക്കാരിയായ പെൺകുട്ടിയെ നമുക്ക് പരിചയപ്പെടാം. പിതാവ് വീട്ടിലിരുന്ന മറ്റുള്ളവരോട് ചില കാര്യങ്ങൾ പറയുകയാണ്. ഇൻ്റർനെറ്റിൽ ഒരു സൈറ്റുണ്ട്, അവിടെ നമുക്ക് സ്വന്തമായ സ്ട്രീറ്റ്സ് ഒക്കെ നിർമ്മിക്കാം. എന്നാൽ ഭാര്യയും മകനും അതിനൊന്നും വലിയ കാര്യം കാണിക്കാതെ പാസ്തയും ആർട്ടി ചോക്കും ഒക്കെ കഴിക്കുന്ന തിരക്കിലാണ്. ആർട്ടി ചോക്ക് ഒരു പച്ചക്കറിയാണ്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് കേട്ടപ്പോൾ മകളായ ഗ്രീറ്റ ആകാംക്ഷയോടെ നോക്കി. അപ്പോൾ അദ്ദേഹം തുടർന്നു, എനിക്ക് പൊമഞ്ച സ്ട്രീറ്റിൽ ഒരു വീട് വാങ്ങാൻ പറ്റും. അതിൽ നിറയെ പഴങ്ങളും നിറയ്ക്കാം. സ്വന്തമായി ലൈബ്രറിയും ഈ സൈറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കാം. അതെ, അതൊക്കെ സാധിക്കും എന്ന് മകൻ പറഞ്ഞു. അവന് കമ്പ്യൂട്ടർ പ്രോഗ്രാം ചെയ്യാൻ നന്നായി അറിയാം, എന്നാൽ അതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അവന് പഠനത്തോടും താല്പര്യമില്ല. അവനിപ്പോൾ ജീവിതമേ കരാട്ടയ്ക്ക് നൽകിയിരിക്കുന്നു. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഭാര്യ ആർട്ടി ചോക്കിൻ്റെ പ്രധാന ഭാഗം കഴിക്കുകയാണ്. താൻ മുഴുവൻ സമയവും കമ്പ്യൂട്ടറിൻ്റെ മുന്നിലാണ്, അതിനാൽ വൈകുന്നേരം ഗാർഡനിൽ ചിലവഴിക്കണം. ഭാര്യയുടെ ഉത്തരം കേട്ടപ്പോൾ അവൾക്ക് താൻ പറഞ്ഞ സൈറ്റിനോട് ഇൻട്രസ്റ്റ് ഇല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. എന്നാൽ ഗ്രീറ്റ ആർട്ടി ചോക്ക് ലീവ്സിൽ നിന്നും കണ്ണുകൾ ഉയർത്തി പിതാവിനെ നോക്കി. അച്ഛൻ പറഞ്ഞത് അവിടെ സ്ട്രീറ്റ്സ് ഉണ്ടാക്കാം, അവിടെ ഫ്രൂട്ട്സ് നിറയ്ക്കാം എന്ന് അവൾ വീണ്ടും വീണ്ടും പറഞ്ഞു. ഇത് ഗ്രീറ്റയുടെ ചോദ്യങ്ങളല്ല, അവൾ കേൾക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുമായിരുന്നു. 10 വയസ്സിൽ കുനിഞ്ഞ് തൻ്റെ ഷൂസ് കെട്ടാൻ അവൾ കഷ്ടപ്പെട്ടിരുന്നു. 16 വയസ്സായെങ്കിലും 5ാം ക്ലാസ് ലെവലുള്ള ബുക്കുകളാണ് വായിക്കാൻ സാധിച്ചിരുന്നത്. അവൾ സ്പെഷ്യൽ സ്കൂളിലാണ് പോയിരുന്നത്. എനിക്ക് കാണണം, അവൾ അച്ഛനോട് പറഞ്ഞു. ഞാൻ കാണിച്ചു തരാമല്ലോ, അദ്ദേഹം സ്നേഹത്തോടെ പറഞ്ഞു. അമ്മയും മകനും അതിഷ്ടപ്പെടാത്തതുപോലെ പരസ്പരം ഒന്ന് നോക്കി. അവർ അതൊന്നും വലിയ കാര്യമായി കണ്ടിരുന്നില്ല. വരൂ, അച്ഛൻ മോളെ എവിടെയാണ് സ്ട്രീറ്റ്സ് ഉണ്ടാക്കുന്നതെന്നും പഴങ്ങളും ഒക്കെ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവളോടൊപ്പം ഇരുന്നു. ഗ്രീറ്റയും ഒരു ചെയറിലിരുന്നു. ഗ്രീറ്റ പതിയെ ടൈപ്പ് ചെയ്യാൻ ആരംഭിച്ചു. സ്കൂൾ കഴിയുമ്പോഴേക്കും മകൾക്കൊരു വേർഡ് പ്രോസസ്സിംഗ് ജോബെങ്കിലും ലഭിക്കുമെന്ന് അദ്ദേഹം ആശ്വസിക്കുന്നതും ഇവിടെ കാണാം. അദ്ദേഹം കമ്പ്യൂട്ടർ ഓൺ ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇലീനിയസിൽ താമസിക്കുന്ന സാം എന്നയാളാണ് ഈ ബ്യൂട്ടിഫുൾ ആയ സ്ഥലം നിർമ്മിച്ചത്. ഈ ലൈബ്രറിയും അദ്ദേഹമാണ് ഉണ്ടാക്കിയത്. നോക്ക്. അച്ഛൻ ആ പ്രോഗ്രാമിൽ ക്ലിക്ക് ചെയ്ത് ബുക്ക് കളക്ഷനൊക്കെ കാണിച്ചു. ഗ്രീറ്റ അതിലേക്ക് അത്ഭുതത്തോടെ നോക്കി. നിനക്ക് നിൻ്റേതായൊരു സ്ഥലം ഉണ്ടാക്കണോ ഇതിൽ? അച്ഛൻ ഗ്രീറ്റയോട് ചോദിച്ചു. വേണം, പീച്ചും പ്യറും ആർട്ടി ചോക്കും വേണം, ഗ്രീറ്റ മറുപടി നൽകി. നിനക്കത് വീട്ടിൽ വേണോ ബൗൾസ് നിറയെ, അതോ ഗാർഡനിലാണോ വേണ്ടത്? അപ്പോഴേക്കും ആ സൈറ്റിൽ അദ്ദേഹം ഒരു സ്ട്രീറ്റ് നിർമ്മിച്ചു. ഗ്രീറ്റ സ്ട്രീറ്റ് എന്ന് പേര് നൽകി. ഒരു വീടും, ഗ്രീറ്റാസ് ഹൗസ്. എന്തിനാണ് ഇങ്ങനെയൊക്കെ എഴുതുന്നത്? ഗ്രീറ്റ ചോദിച്ചു. കാരണം ഇതൊക്കെ നിൻ്റേതാണ്. ഗ്രീറ്റ സ്ക്രീനിലേക്ക് നോക്കി. അവളുടെ സ്വർണ്ണ നിറത്തിലുള്ള മുടി സ്വെറ്ററുമായി ചേർന്നിരിക്കുന്നു. അവളുടെ മുഖത്തെ ഒരേ ഒരു നിറം നീല നിറമുള്ള അവളുടെ കണ്ണുകളാണ്. എനിക്ക് എല്ലാ റൂമിലും ഒരു ബൗൾ വേണം. കിച്ചനും ലിവിംഗ് റൂമും ബെഡ്റൂമും ഒക്കെ വേണം, അതിൽ നിറയെ പീച്ചസും. അപ്പോൾ ആർട്ടി ചോക്ക് വേണ്ടേ? അച്ഛൻ അവളോട് ചോദിച്ചു. ഗ്രീറ്റ അത് കേട്ട് അസ്വസ്ഥയായി. സ്വെറ്ററിൽ ഇങ്ങനെ പിച്ചാൻ തുടങ്ങി. അവൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റുമ്പോഴാണ് അവൾ അങ്ങനെ ചെയ്യാറ്. ആർട്ടി ചോക്കിൻ്റെ കാര്യം അതിനാൽ അവളെ ഓർമ്മിപ്പിക്കേണ്ടായിരുന്നുവെന്ന് അദ്ദേഹത്തിന് തോന്നി. അത് സാരമില്ല, നമുക്ക് പീച്ചസ് എല്ലായിടത്തും വെച്ചാലോ? ബൗളിൻ്റെ കളർ ഏത് വേണം? അച്ഛൻ അവളുടെ ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. നീല നിറം, അവൾ പറഞ്ഞു. എത്ര വിൻഡോസ് വേണം? ഫയർ പ്ലേസ് വേണോ? കർട്ടനോ? ഗ്രീറ്റ 11 വിൻഡോസ് ചൂസ് ചെയ്തു. അവളുടെ ബെഡ്റൂമിലുള്ളതുപോലെയുള്ള വൈറ്റ് കർട്ടൻസും. ഓക്കെ, ഇനി നമുക്ക് പഴങ്ങൾ ഏതൊക്കെ വേണമെന്ന് നോക്കാം. കിച്ചണിൽ നിന്നും തുടങ്ങാം. പക്ഷെ പീച്ചസ് എവിടെ? ഗ്രീറ്റ ആകാംക്ഷയോടെ ചോദിച്ചു. ഒരു മിനിറ്റിൽ വരും. ബൗളിൽ ഒന്ന് ക്ലിക്ക് ചെയ്യൂ, എന്താ സംഭവിക്കുന്നതെന്ന് നോക്ക്. ഗ്രീറ്റ ബൗളിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ പീച്ചസ് എന്ന വാക്ക് വന്നു. ഇത് ജസ്റ്റ് ഒരു വേർഡല്ലേ? ഗ്രീറ്റ ചോദിച്ചു. അതെ, പക്ഷെ നിനക്ക് പീച്ചസിൻ്റെ പിക്ചർ കാണാൻ കഴിയുന്നില്ലേ? പക്ഷെ ഗ്രീറ്റ പറഞ്ഞു, ഞാൻ കരുതിയത് യഥാർത്ഥ പീച്ചസ് ലഭിക്കുമെന്നാണ്. ഇല്ല, അതിന് നമ്മൾ കടയിൽ പോകണം, അച്ഛൻ അവളെ ആശ്വസിപ്പിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് ആളുകൾ ഈ സൈറ്റ് ഇഷ്ടപ്പെടുന്നത്? ഗ്രീറ്റ പരാതിയായി ചോദിച്ചു. കാരണം ബുക്സിലെ പോലെ ഒരു ഐഡിയ നൽകുന്നു ഇത് നമുക്ക്.
ഗ്രീറ്റ ആവശ്യപ്പെട്ടതുപോലെ അദ്ദേഹം മറ്റ് റൂമുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു കിച്ചൺ, ഒരു ഡൈനിങ് റൂം, ഒരു ലിവിംഗ് റൂം, ഒരു ബെഡ്റൂം, പൂച്ചയ്ക്കൊരു റൂം, ഒരു ബാത്റൂം. വേണ്ട, ബാത്റൂം വേണ്ട, ഇത് റിയൽ അല്ലല്ലോ, അപ്പോൾ ആളുകൾക്ക് ബാത്റൂം വേണ്ടി വരില്ല, ഗ്രീറ്റ തീരുമാനിച്ചു. ശരിയാണ്, ബാത്റൂം വേണ്ട, അദ്ദേഹം പറഞ്ഞു. എല്ലാ റൂമിലും പീച്ചസ് നിറഞ്ഞ ബൗൾ സെറ്റ് ചെയ്തു. ഇത്തവണ ബൗളിൽ ക്ലിക്ക് ചെയ്ത് പീച്ചസ് വന്നപ്പോൾ ഗ്രീറ്റ ചിരിച്ചു. ആവശ്യമില്ലാത്ത ചില കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഗ്രീറ്റ അങ്ങനെ ചിരിച്ചിരുന്നു. പീച്ചസ് മാത്രമല്ല, ആപ്പിൾസ്, പിയേഴ്സ്, ഫ്ലവേഴ്സ് ഒക്കെയുണ്ട്. തീർച്ചയായും എല്ലാം ഉണ്ടാക്കാമല്ലേ, ഗ്രീറ്റ സന്തോഷവതിയായി. ഈ സമയം ഭാര്യ ഗാർഡനിൽ ബ്ലാക്ക്ബെറീസ് കട്ട് ചെയ്യുകയാണ്. ഗ്രീറ്റ പതിയെ ചെയറിൽ നിന്നും നിരങ്ങി ഇറങ്ങി അമ്മയെ സഹായിക്കാനായി പോയി. ഗ്രീറ്റയ്ക്ക് ഒരിക്കലും തനിയെ ഇപ്പോൾ നിർമ്മിച്ച പോലെ ഒരു വീട്ടിൽ ജീവിക്കാൻ കഴിയില്ല. അവളെ പോലെയുള്ള കുട്ടികളുടെ കൂടെയാണ് ഇനിയും അവൾ താമസിക്കാൻ പോകുന്നത്. അവിടം വലിയ വീടാകാൻ പിതാവ് ആഗ്രഹിക്കുന്നു. എല്ലാ റൂമും വൈറ്റ് കർട്ടൻസും ഒരു ഓർച്ചാഡ് വേണം. റിയലായ ബ്ലൂ ബൗൾസ് നിറയെ ഗ്രീറ്റ ആഗ്രഹിച്ചതുപോലെ ആപ്പിൾസും പിയേഴ്സും പീച്ചസും. അദ്ദേഹം ആഗ്രഹിക്കുന്നത് ഇതൊക്കെയാണെങ്കിലും അവൾക്കിപ്പോൾ നൽകാൻ കഴിയുന്നത് കൺസെപ്ഷ്വൽ ഫ്രൂട്ടാണ്. തനിക്ക് കഴിയുന്നതുപോലെ അവളെ സന്തോഷിപ്പിക്കാൻ ടെക്നോളജിയുടെ, കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ സാങ്കല്പികമായൊരു ലോകം ഗ്രീറ്റയ്ക്ക് അദ്ദേഹം നൽകുന്നു. അവൾക്ക് വേണ്ട സപ്പോർട്ട് നൽകുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവൾക്കും സാധിക്കുന്നു.